ഹായ് എവ്രിവൺ, നിസ ഫുഡ് സ്റ്റുഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു മട്ടൻ ഹലീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ട്രഡീഷണലായിട്ട് മട്ടൻ ഹലീം റെഡിയാക്കാൻ വളരെ ഒരു ലോങ് പ്രോസസ്സ് തന്നെയാണ്. പക്ഷേ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിലെങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് മട്ടൻ ഹലീം റെഡിയാക്കുന്നത് നോക്കാം. വീഡിയോ തുടങ്ങുന്ന മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോക്ക് ലൈക്ക് അടിക്കാനും മറക്കണ്ട. ഹലീം റെഡിയാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഗോതമ്പാണ്. ഞാനിവിടെ മുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ടുള്ള ഗോതമ്പ് കൂടി എടുക്കാം. ഞാനിവിടെ ഇപ്പോൾ 2 കപ്പ് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ദാലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ മൂങ് ദാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചെറുപയർ പരിപ്പാണ്. 2 ടേബിൾ സ്പൂൺ ചന ദാൽ ആഡ് ചെയ്ത് കൊടുക്കാം. കടലപ്പരിപ്പ് 2 ടേബിൾ സ്പൂൺ ഊരദ് ദാൽ, അതായത് ഉഴുന്ന് പരിപ്പ്, 2 ടേബിൾ സ്പൂൺ സാമ്പാർ പരിപ്പ്, അതിൽ തൂർ ദാൽ, പിന്നെ 2 ടേബിൾ സ്പൂൺ ഇതുപോലത്തെ മസൂർ ദാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ അരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ബാസ്മതി അരിയോ അല്ലെങ്കിൽ സാധാരണ ഏത് ബിരിയാണി അരിയും ഇതിനായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഞാനിതിപ്പോൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 4 വലിയ സൈസുള്ള ഉള്ളി ചെറുതായിട്ട് നൈസായി കട്ട് ചെയ്തത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മസാലയ്ക്കും അതുപോലെ ഗാർണിഷിനും വേണ്ടിയിട്ടാണ്. ഇനി പ്രഷർ കുക്കറിൽ നമുക്ക് മട്ടൺ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ എണ്ണയിലേക്ക് ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് വഴുതനയില, പട്ട, കറാമ്പു, ഏലക്കായ, തക്കോലം, ജീരകം, പെരിഞ്ജീരകം, കുരുമുളക്, പിന്നെ ഹലീമിൽ ചേർത്ത് കൊടുക്കുന്ന ഒരു പ്രത്യേക സാധനമുണ്ട്, അതായത് കബാബ് ചീനിയാണ്. സ്വീറ്റ് പെപ്പറാണ് ഇതിന് പറയുന്നത്. അപ്പോൾ സ്പൈസസിലെ കടയിലൊക്കെ ഇത് ലഭ്യമാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഇത് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും അത് ഒഴിവാക്കാം. ഇത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇനി നമുക്ക് 1/2 കിലോ മട്ടൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബോൺലെസ് മട്ടൺ ആയാലും മതി, പക്ഷേ എല്ലുള്ള മട്ടണാണ് ഇതിന് നല്ലത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മട്ടനിലേക്ക് ആവശ്യമുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ചാട്ട് മസാല കയ്യിലുണ്ടെങ്കിൽ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ചാട്ട് മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി പുളിക്കായി നമുക്ക് 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓനിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പകുതി ഭാഗമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്, ബാക്കി ഗാർണിഷിന് ഉപയോഗിക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ വേവാൻ ആവശ്യമായിട്ട് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. മട്ടനൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു സ്ട്രെയിനർ ഉപയോഗിച്ച് നമുക്ക് മട്ടൻ മസാലയിൽ നിന്നും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നേരത്തെ സോക്ക് ചെയ്തിരിക്കുന്ന ഗോതമ്പും പരിപ്പും ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. സാധാരണ ഈ ഗോതമ്പും ദാലും ഒക്കെ വേവിച്ചതിന് ശേഷം ഹലീം റെഡിയാക്കിയതിന് ശേഷം നല്ലപോലെ സ്മാഷ് ചെയ്തെടുക്കുകയാണ് പതിവ്. നമുക്ക് ആ ഒരു പ്രോസസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുന്നത്. ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഗോതമ്പും ദാലും നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റി വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ 3-4 വിസിലിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മസാല ഒന്ന് ചൂടാറിയതിന് ശേഷം മട്ടൻ നമുക്ക് എല്ലിൽ നിന്നൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ മസാലയും അതുപോലെ തന്നെ മട്ടന് എല്ലിൽ നിന്നൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടൻ ഒന്ന് മിൻസ് ചെയ്തെടുക്കാം. ഇതുപോലെ ചോപ്പറിലും മിക്സിയിലും എന്തെങ്കിലും ഒന്ന് ചതച്ചെടുത്താൽ മതി. അങ്ങനെ
ഗോതമ്പും ദാലൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് മസാലയുടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതുപോലെ തന്നെ മിൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ സമയത്ത് ഉപ്പും അതുപോലെ എരിവൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ നോക്കി നമുക്ക് ചെക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യത്തിലുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. അധികം സ്മാഷ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ ക്രഷ് ചെയ്ത് ഇത് ചേർത്തത് കൊണ്ട് അധികം സ്മാഷ് ഒന്നും ചെയ്യേണ്ടി വരില്ല. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഇട്ട് നമുക്ക് ഒരു 15 മിനിറ്റ് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു ടേസ്റ്റിനായിട്ട് കുറച്ച് ബദാമും കാഷ്യൂസ് ഒന്ന് പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂസും ബദാമും ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തതിന് ശേഷം ബദാമിൻ്റെ തൊലിയും കളഞ്ഞ് കാഷ്യൂസും ബദാമും ഒരു മിക്സി ജാറിലേക്ക് ആവശ്യത്തുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഹലീം ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ടിയായി വരും. നമുക്കിത് സെർവ് ചെയ്യാം. ഞാൻ ഹലീം ഇവിടെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഗാർണിഷിങ്ങിനായിട്ട് നമുക്ക് ഓനിയൻസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് ഇഞ്ചീസ് ജൂനിയൻസായിട്ട് കട്ട് ചെയ്തതും അതുപോലെ ചെറുനാരങ്ങൻ്റെ സൈസും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പച്ചമുളകൊന്ന് നന്നായിട്ട് നേരിയതായിട്ട് സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ചൂടോടുകൂടി തന്നെ കുറച്ച് നല്ല ഗീ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ ഹലീം റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കമൻസൊക്കെ എന്നെ എന്തായാലും അറിയിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഹെൽത്തിയും ഈസിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.